ഗുഡ് മോർണിംഗ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്ലാസ്സിൽ പഠിച്ച കാര്യം നമ്മൾ എന്തായിരുന്നു ഓർക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ. അതായത് ഹീറ്റിനെ കുറിച്ചാണ് അല്ലെ? ഹീറ്റ് എന്താണ്, ഹീറ്റിന്റെ പ്രത്യേകത എന്താണ്, ലേറ്റന്റ് ഹീറ്റ് അല്ലെ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഹീറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ പഠിക്കുന്ന മറ്റൊരു കാര്യം ടെമ്പറേച്ചർ ആണ് അല്ലെ. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ടെമ്പറേച്ചർ. ശരി, എന്താണ് ടെമ്പറേച്ചർ അല്ലെ? നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പനിയുണ്ട് എന്ന് ചോദിക്കും അല്ലെ? ചോദിക്കുമല്ല, അവർ വന്നൊരു സാധനം വെച്ച് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒന്ന് പിടിപ്പിക്കും, എന്നിട്ട് ഇത്ര പനിയുണ്ടെന്ന് അവർ പറയും അല്ലെ. ഇതാണ് നമ്മൾ സാധാരണയായിട്ട് കാണുന്നത്. ഇതുപോലെ അപ്പൊ അത് ഉപയോഗിക്കുന്ന സംഭവം എന്താണെന്ന് നമുക്കറിയാം. ശരി, ഇപ്പൊ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണെന്നുണ്ടൊരു വ്യക്തമായ ഒരു കാര്യം പറയാം. ടെമ്പറേച്ചർ ഈസ് ആൻ ഇൻഡിക്കേഷൻ ഓഫ് ഹോട്ട്നെസ് ഓർ കോൾഡ്നെസ് ആൻഡ് ഈസ് ദർ ഈസ് എ മെഷർ ഓഫ് ഇന്റൻസിറ്റി ഓഫ് ഹീറ്റ്. ഓക്കെ, അതായത് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിൻ്റെ ഹോട്ട് ചൂടുള്ള അവസ്ഥയോ ഓർ കോൾഡ്നെസ് എന്ന് പറഞ്ഞാൽ തണുപ്പുള്ള അവസ്ഥയോ ഇതാണ് അത് മെഷർ ചെയ്യുന്ന സംഗതിയാണ് പറയുന്നത്. ചിലപ്പോൾ തണുപ്പായിരിക്കും, ചിലപ്പോൾ ചൂടായിരിക്കും. അതിനെ മെഷർ ചെയ്യുന്ന അതിൻ്റെ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ഹീറ്റിൻ്റെ തീവ്രത അളക്കുന്നതിനെയാണ് നമ്മൾ പറയുന്നത് അല്ലേ. അപ്പം ഇതൊരു ഒരു മെഷറിംഗ് ആണ്, മറ്റേത് മെഷർ ചെയ്യാം. അതെ, ഹീറ്റ് എന്ന് പറഞ്ഞാലും ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാലും വ്യത്യാസങ്ങളുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ. ശരി, ഇറ്റ് മേ ബി ഡിഫൈൻഡ് ആസ് ദ ഡിഗ്രി ഓഫ് ഹോട്ട്നെസ് ഓർ കോൾഡ്നെസ് ഓഫ് എ സബ്സ്റ്റൻസ്. ഇറ്റ് ഇൻഡിക്കേറ്റ്സ് ദി തെർമൽ സ്റ്റേറ്റ് ഓഫ് ദി ബോഡി ടു ട്രാൻസ്ഫർ ഹീറ്റ് എനർജി അല്ലെ. ഒരു വസ്തുവിൻ്റെ ഡിഗ്രി ഓഫ് ഹോട്ട്നെസ് ഓർ കോൾഡ്നെസ്, ഹോട്ടോ അല്ലെങ്കിൽ കോൾഡോ, അതാണ് നമ്മൾ പറയുന്നത് അല്ലെ. അതാണ് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത്. ശരി, ബേസ്ഡ് അപ്പോൺ ദി കൈനറ്റിക് എനർജി ഓഫ് ഗ്യാസസ് ടെമ്പറേച്ചർ മേ ആൾസോ ബി ഡിഫൈൻഡ് ആസ് ദി മെഷർ ഓഫ് ദി വെലോസിറ്റി ഓർ കൈനറ്റിക് എനർജി ഓഫ് മോളിക്യൂൾസ്. കേട്ടോ, ഈ ടെമ്പറേച്ചറൊക്കെ ആയ സംഭവത്ത് എന്ത് സംഭവിക്കും? കൈനറ്റിക് എനർജി അല്ലെ, നമ്മൾ പഠിച്ചിട്ടുള്ള സംഭവമാണ് ഗതികോർജം അല്ലെ, മലയാളത്തിൽ പറയുന്ന ഗതികോർജം. ഈ മോളിക്യൂൾസ് എന്ന് പറഞ്ഞാൽ തന്മാത്രകൾ അല്ലെ, തന്മാത്രകൾ ഇങ്ങനെ ഓടിക്കളിക്കും അല്ലെ. അപ്പൊ അതിന്റെ വെലോസിറ്റി വരും. ബേസ്ഡ് അപ്പോൾ ദി കൈനറ്റിക് എനർജി ഓഫ് ഗ്യാസ്, അപ്പൊ ഗ്യാസിനും ഇത് വരും. ടെമ്പറേച്ചർ മേ ബി ആൾസോ ബി ഡിഫൈൻഡ് ആസ് ദി മെഷർ ഓഫ് ദി വെലോസിറ്റി അല്ലെ. കാര്യങ്ങൾ വ്യക്തമാണ് അല്ലെ. നാലാമത്തെ പോയിന്റ്, എ റൈസ് ഓഫ് ടെമ്പറേച്ചർ ഇൻഡിക്കേറ്റ്സ് ദാറ്റ് ദി വെലോസിറ്റി ഓഫ് ദി മോളിക്യൂൾസ് ഓഫ് ദി സിസ്റ്റം ഹാസ് ഇൻക്രീസ് അല്ലെ. ദി റൈസ് ഓഫ് ടെമ്പറേച്ചർ ഇൻഡിക്കേറ്റ്സ് ദാറ്റ് ദി വെലോസിറ്റി ഓഫ് ദി മോളിക്യൂൾസ് ഓഫ് എ സിസ്റ്റം. അപ്പം ഇത് സിസ്റ്റത്തിൻ്റെ അല്ലെ നമ്മൾ കാണുന്നതാണ് അല്ലെ. ഒരു സിസ്റ്റത്തിൻ്റെ മോളിക്യൂൾസിൻ്റെ വെലോസിറ്റി ഇങ്ങനെ അത് കൂടിക്കൊണ്ടിരിക്കുക, അത് ഈ ടെമ്പറേച്ചർ അത് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും അല്ലെ. നമ്മൾ സാധാരണ കാണാറല്ലേ വെള്ളമൊക്കെ തിളയ്ക്കുന്ന രീതിയിൽ. ശരി, അടുത്ത ടെമ്പറേച്ചർ സ്കെയിലാണ്. ടെമ്പറേച്ചർ സ്കെയില് താഴെ കാണിക്കുന്നു. നാല് തരം ടെമ്പറേച്ചർ സ്കെയിലുകളെ കുറിച്ചാണ് പറയുന്നത്. എന്തൊക്കെയാണ്? സെൽഷ്യസ് സ്കെയിൽ, ഇത് സെൽഷ്യസ് ആണ് കണ്ടുപിടിച്ചത്, അതുകൊണ്ട് സെൽഷ്യസിന്റെ പേര് വന്നു. ഫാരൻഹീറ്റ് ആണത് കണ്ടുപിടിച്ചത്. ഓക്കെ, ഡിഗ്രി സെൽഷ്യസും ഫാരൻഹീറ്റും പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അടുത്തത്, വളരെ അബ്സല്യൂട്ട് ആയിരിക്കുന്ന ചില തണുപ്പുകളും ചൂടുകളൊക്കെ ഉണ്ട് അല്ലെ, അതൊക്കെയാണ് നമ്മൾ കെൽവിൻ സ്കെയിൽ, കെൽവിൻ ആണ് അത് കണ്ടുപിടിച്ചത്. പിന്നെ റാങ്കിൻ സ്കെയിൽ. ഓക്കെ, അപ്പൊ ടു സ്റ്റേറ്റ്സ് ആർ ടേക്കൺ ആസ് റെഫറൻസ് സ്റ്റേറ്റ് ആസ് ഓൾ ടൈപ്പ് ഓഫ് ടെമ്പറേച്ചർ സ്കെയിൽ. നമുക്ക് അതിന്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടുപോകാം, എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. Thank you.
temperature scale. In this video, we are going to see temperature scale. Consider a container, ice cubes, temperature scale, burner, and pressure gauge. Container consists of ice cubes. Initial temperature is 0 degrees Celsius. Burner heats the container, so ice melts down. The final temperature of liquid is 100 degrees Celsius. This shows the boiling point of liquid. ഓക്കെ, കാര്യങ്ങൾ വ്യക്തമായല്ലേ. അതായത് ഒരു ഐസ് ഇട്ടിരിക്കുന്ന ഒരു ഭാഗം മെൽറ്റ് ചെയ്യുന്നു. അപ്പൊ ആ സമയത്ത് ഉള്ള ടെമ്പറേച്ചർ നമ്മൾ നോക്കുന്നു. മെൽറ്റ് ചെയ്യുന്ന സമയത്ത് അതിനുണ്ടാകുന്ന ടെമ്പറേച്ചറിന്റെ വ്യത്യാസം അല്ലെ. കാര്യങ്ങൾ കുറച്ച് വ്യക്തമായി. ശരി, നമുക്ക് അതിൻ്റെ ഒരു ഫിഗർ ഒന്ന് നോക്കാം. ഇതാണ് ടെമ്പറേച്ചർ സ്കെയിൽ. ഓക്കെ, ഫിഗർ നിന്നിട്ട് കാണാൻ പറ്റും. അതാണ് ദി ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ അറ്റ് 1 സ്റ്റീം പോയിന്റ്, മെൽറ്റിംഗ് പോയിന്റ് അതുപോലെ അബ്സലൂട്ട് 0. ഓക്കെ, ഇതാണ് നമ്മളൊരു ടെമ്പറേച്ചറിന്റെ സ്കെയിലിനെ കുറിച്ച് നമ്മൾ കാണുന്നത്. ശരി, ഇവിടെ കുറച്ച് കണക്കുകൾ കൊടുക്കുന്നു. സെൽഷ്യസ്, കെൽവിന്, ഫാരൻഹീറ്റ്, റാങ്കിൻ. എങ്ങനെയാണ് നമുക്കത് പലപ്പോഴും നമ്മുടെ കാര്യത്തിലൂടെ മനസ്സിലാക്കേണ്ടത് അല്ലേ. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ 37 ഡിഗ്രി ചൂടുണ്ട്. അത് ഫാരൻഹീറ്റിലേക്ക് വരുമ്പോഴേക്കും 96.4 ഡിഗ്രി ഫാരൻഹീറ്റ് ആയിട്ടാണ് പറയുന്നത്. ഒരു സ്റ്റീം പോയിന്റ് ആണെങ്കിൽ, അതായത് വെള്ളം തിളയ്ക്കുന്ന ഒരു സാഹചര്യം, അത് നമുക്ക് അതിൻ്റെ ഒരു അവസ്ഥയെ കുറിച്ച് നോക്കാം. അപ്പം സെൽഷ്യസിലാണെങ്കിൽ 100 ഡിഗ്രി സെന്റിഗ്രേഡ് ആയിരിക്കും അതിൻ്റെ ചൂട്. എന്നാൽ ഫാരൻഹീറ്റിലാണെങ്കിൽ അത് 212 ഡിഗ്രി ഫാരൻഹീറ്റ് ആവും. അത് കെൽവിൻ സ്കെയിലാണെങ്കിൽ അതിന് കൂടുതൽ 273 കൂടി, അതായത് 373. അത് റാങ്കിങ് ആണെങ്കിലോ, ഈ ഫാരൻഹീറ്റിന്റെ കൂടത്തിൽ 460 കൂടെ കൂട്ടണം, 672 ഡിഗ്രി റാങ്കിനായിരുന്നു. ഇനി ഐസ് പോയിന്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ 0 ഡിഗ്രിയാണ് ഐസ് പോയിന്റ് അല്ലെ. ഐസ് ഉരുകുന്ന ഒരു കാര്യം 273 കെൽവിൻ. എന്നാലും ഫാരൻഹീറ്റ് ആണെങ്കിലോ, അത് 32 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. ആ ഫാരൻഹീറ്റിന്റെ കൂടുതൽ 400 കൂട്ടിയാൽ 492 ഡിഗ്രി ആയിരിക്കും അതിന്റെ ചൂട്. ഓക്കെ, അബ്സലൂട്ട് 0, അതായത് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള തണുപ്പാണ്, അതാണ് കണ്ടുപിടിക്കപ്പെട്ട ഏറ്റവും വലിയ തണുപ്പ്, 273 ഡിഗ്രി. ശരി, അത് കെൽവിൻ ആണെങ്കിൽ 0 ആണ് പറയുക. ഫാരൻഹീറ്റ് ആണെങ്കിൽ അത് -460 ആണ്. റാങ്കിങ്ങിനും അത് 0 ആയിരിക്കും, കെൽവിനും അത് 0 ആയിരിക്കും, അബ്സലൂട്ട് 0 എല്ലാം. അപ്പൊ അബ്സലൂട്ട് 0 ഏത് സെൽഷ്യസിലും അതുപോലെ തന്നെ റാങ്കിലും തുടങ്ങുന്നത്. ഓക്കെ, ഈ ടേബിള് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാണ് അല്ലെ. ശരി, നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് സ്കെയിൽ ഓഫ് ടെമ്പറേച്ചർ ആണ്. സ്കെയിൽ ഓഫ് ടെമ്പറേച്ചർ എന്തൊക്കെയാണ്, സ്കെയിൽ ഓഫ് ടെമ്പറേച്ചർ വരുന്ന കാര്യം നോക്കാം. ശരി, തെർമൽ എനർജി മൈനസ് ഹീറ്റ് എനർജി, അതായത് തെർമൽ എനർജി മൈനസ് ഹീറ്റ് എനർജി, അതായത് മോർ തെർമൽ എനർജി ഈക്വൽ ടു മോർ പാർട്ടിക്കൾ മൂവ്മെന്റ്. അപ്പൊ കോൾഡും ഹോട്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. കോൾഡ് ഹോട്ട് അല്ലെ, കോൾഡ് എങ്ങനെയാണ് ഹോട്ട് എങ്ങനെയാണെന്നുള്ളത് ഈ ഫിഗറിൽ വ്യക്തമാണ്, ഫിഗർ 7 കാണാം അല്ലെ. ഇനി ചേഞ്ച് ഇൻ സ്റ്റേറ്റ്സ്, സ്റ്റേറ്റ് അതായത് സോളിഡ് സ്റ്റേറ്റ് ഉണ്ട്, ലിക്വിഡ് സ്റ്റേറ്റ് ഉണ്ട്, ഗ്യാഷസ് സ്റ്റേറ്റ് ഉണ്ട് അല്ലെ. അതായത് ഖരാവസ്ഥ, ദ്രാവകാവസ്ഥ, വാതകാവസ്ഥ, ഈ 3 കാര്യങ്ങളുണ്ട്. ഈ ടെമ്പറേച്ചർ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. സോളിഡിലാണെങ്കിൽ എന്ത് ചെയ്ത് അതൊരു റെഗുലർ ആയിട്ടുണ്ടാവും. ആ ഫിഗർ കറക്റ്റാണ് അല്ലെ. ലിക്വിഡിലാണെങ്കിൽ ഒരു ഇറഗുലർ ഷേപ്പാണ് അല്ലെ, ഒരു ഇറഗുലർ ആയിട്ടാണ് ഇതെല്ലാം ഉള്ളത്. പക്ഷെ ഗ്യാഷസിലാണെങ്കിലോ ഇത് തമ്മിൽ യാതൊരു വിധ ബന്ധവുമില്ലാത്ത രീതിയിലാണ് അല്ലെ. ഇതാണ് നമുക്ക് ഈ എനർജിയിൽ പ്രത്യേകിച്ചും
ഡിക്രീസ് തെർമൽ എനർജിയിൽ അല്ലെങ്കിൽ കൂൾ വരുന്ന സമയത്ത് കാണുന്നത്. ഫിഗർ 8 അത് കണ്ടത്. ഇനി അത് ബോയിലിംഗിലാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ദ ലിക്വിഡില് അത് ഇതേപോലെ ഒരു ഇറഗുലർ എന്നുണ്ട്, വേപ്രൈസേഷൻ വരുന്ന സംഭവമാണ്. പറഞ്ഞാൽ ആവി ആകുന്ന സമയം അല്ലെ, അതിന്റെ ഒരു ഇറഗുലാരിറ്റി നമുക്ക് കറക്റ്റ് കാണാം അല്ലെ. വെള്ളം ഇങ്ങനെ വെട്ടിത്തിളയ്ക്കുന്ന നമുക്ക് കാണാം അല്ലെ. ശരി, അതുപോലെ തന്നെ ഗ്യാഷ്യസ് സ്റ്റേറ്റിൽ നോക്കിയോ, ഇത് തമ്മിൽ യാതൊരു വിധ ബന്ധമില്ലാത്ത രീതിയിലാണ് ഉള്ളത്. അപ്പൊ ടു കൈൻഡ്സ് ഓഫ് വേപ്രൈസേഷൻ ആണ് ഉള്ളത്. രണ്ട് തരത്തിലുള്ള വേപ്രൈസേഷൻ, വേപ്പർ ആയിട്ട് പോകും അല്ലെ. എന്തൊക്കെയാണ്? ഒന്ന് ഇവാപറേഷനും രണ്ട് ബോയിലിംഗ്. ബോയിലിംഗ് എന്ന് പറയുമ്പോൾ തിളന്നില്ല അല്ലെ, തിളച്ചോണ്ടിരിക്കുന്നു. ഇവാപറേഷൻ എന്ന് പറഞ്ഞാൽ അതും ആവി പോകുന്ന നമ്മൾ കാണാറില്ലേ അല്ലെ, ഐസിൽ നിന്നൊക്കെ ആവി ഇങ്ങനെ പോകുന്നതാണ് അല്ലെങ്കിൽ ഗ്യാസ് ഇങ്ങനെ പോകുന്നതാണ് അല്ലെ. അത് ഇവാപറേഷൻ സംഭവിക്കുന്നതാണ്. ഇവാപറേഷൻ എന്ന് പറഞ്ഞാൽ വേപ്രൈസേഷൻ ദാറ്റ് ടേക്ക് പ്ലേസ് ഓൺലി ദി സർഫേസ് ഓഫ് ദി ലിക്വിഡ്. ഈ ലിക്വിഡിന്റെ സർഫേസിന് അല്ലെങ്കിൽ ലിക്വിഡിന്റെ ഉപരിതലത്തിൽ എന്ത് ചെയ്യുന്നു, സംഭവിക്കുന്ന ഒന്നാണ് വേപ്രൈസേഷൻ. ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുമ്പോൾ വെൻ എ ലിക്വിഡ് ചേഞ്ച് ടു എ ഗ്യാഷസ് ബിലോ ഇറ്റ് സർഫേസ് ആസ് വെൽ ആസ് ഇതാ. അതിൻ്റെ ഒരു ഫിഗർ നിങ്ങളെന്ന് കാണിക്കാം. ഫിഗർ 10 ഇതാ, ഇതാണ് തിളനില അല്ലെങ്കിൽ അതിന് കൊടുക്കുന്നത്. അപ്പൊ അതിനെന്താണ് സംഭവിക്കുന്നത് കണ്ടു. ബോയിലിംഗ് പോയിന്റ് അല്ലേ, വെള്ളം ഇങ്ങനെ തിളച്ച് മറിയുന്ന ഒരു സാധനം. ശരി, ഇനി അടുത്താണ് ബോയിലിംഗ് പോയിന്റ്. എന്താണ് ഒരു ബോയിലിംഗ് പോയിന്റ്? നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും ബോയിലിംഗ് പോയിന്റ് അല്ലെ. ദ ടെമ്പറേച്ചർ അറ്റ് വിച്ച് ലിക്വിഡ് ബോയിൽസ്, അതാണ് ടെമ്പറേച്ചർ അറ്റ് വിച്ച് ലിക്വിഡ് ബോയിൽസ്, അതായത് ലിക്വിഡിനെ ബോയിൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ടെമ്പറേച്ചറാണ് ബോയിലിംഗ് പോയിന്റ്. ശരി, ഇതിന്റെ കുറിച്ചുള്ള ഒരു വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാം എന്താണ് ബോയിലിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. ബോയിലിംഗ് പോയിന്റ്, ദിസ് വീഡിയോ ഡെമോൺസ്ട്രേറ്റ്സ് അബൌട്ട് ദ ബോയിലിംഗ് പോയിന്റ്. During boiling, a substance is undergoing a change of state from a liquid to a gas. During medium boiling, the substance in the container is in liquid state. The molecule of gas does not have specific position of equilibrium, but the interactions are significant due to small distance between them. Providing additional energy allows the molecule to move far apart and the interaction between them is negligible. The energy provided during boiling will be used to break the bond between the molecules and not to increase their kinetic energy. The temperature of the substance does not change even though heat is supplied. കാര്യങ്ങൾ വ്യക്തമാണല്ലേ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നമ്മൾ കണ്ടു അല്ലേ. ഈ ഹീറ്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ മോളിക്യൂൾസുകളെ തമ്മിൽ അവർ തമ്മിൽ ഭയങ്കര വഴക്ക് അല്ലേ, അതാണ് ഇവിടെ സംഭവിച്ചു പോകുന്നത്. ശരി, എനി സബ്സ്റ്റൻസ് സ്റ്റാർട്ട് ടേണിങ് ഇൻ ടു എ ഗ്യാസ് ഷോസ് ദ ടെമ്പറേച്ചർ അറ്റ് വിച്ച് ഇറ്റ് ബോയിൽസ് ആൻഡ് ദിസ് ഈസ് നോൺ ആസ് ബോയിലിംഗ് പോയിന്റ്. അതായത് എനി സബ്സ്റ്റൻസ് സ്റ്റാർട്ട് ടേണിങ് ഇൻ ടു ഗ്യാസസ്, ആ അതായത് ഗ്യാസിലേക്ക് ടേൺ ചെയ്യാൻ പോകുന്നതിന്റെ തുടക്കം അല്ലേ, ആ സമയത്ത് നമുക്ക് ടെമ്പറേച്ചർ നമുക്ക് കാണും. ഇതിനെയാണ് നമ്മൾ ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുക. അതായത് വെള്ളം ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് തിളയ്ക്കുന്ന ഒരു തുടക്കം ഉണ്ടല്ലോ, അതിനെയാണ് നമുക്ക് ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അല്ലേ. അല്ലെങ്കിൽ തിളക്കി ഒരു തിളനില എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ശരി, നമുക്ക് അതിന് ശേഷം മെൽറ്റിംഗ് പോയിന്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പൊ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു.